ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ നന്നായിട്ട് ചുമയ്ക്കാം എന്നതിനെ കുറിച്ചാണ്. നിങ്ങൾ ഓർക്കായിരിക്കും ഇതൊരു വീഡിയോ ആണ്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഒരു സാഹചര്യത്തിൽ നമുക്ക് നല്ലപോലെ എഫക്റ്റീവായിട്ട് ചുമച്ച് കഫത്തിനെയൊക്കെ വെളിയിലെടുക്കാൻ അറിഞ്ഞിരിക്കേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? അത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് അത് ചെയ്യാം, എങ്ങനെ എഫക്റ്റീവായിട്ട് കഫ് ചെയ്യാം, പിന്നെ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെ, ഇതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. പ്രധാനമായിട്ട് നമ്മൾ ഒരുപാട് കഫ് ഔട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ കാരണം, അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഈ മുകൾ ഭാഗത്ത് ഈ ഭാഗം ട്രക്കേടെയും ഈ ലാരിൻസിൻ്റെ ഭാഗത്തൊക്കെയുള്ള കഫം അല്ലെങ്കിൽ മ്യൂക്കസ് നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് വെളിയിലെടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ലങ്സിൻ്റെ താഴ്ഭാഗത്തേക്കുള്ള കഫം, അടിയിലിരിക്കുന്ന കഫമൊക്കെ നമുക്ക് വെളിയിലേക്ക് സ്പിറ്റ് ഔട്ട് ചെയ്യണമെങ്കിൽ നല്ല എഫക്റ്റീവായിട്ട് ഫോഴ്സ്ഫുള്ളി നമ്മളതിനെ ഹഫിംഗ് എന്ന് പറയും. അങ്ങനെ ഹഫ് ചെയ്തെടുത്താൽ മാത്രമേ അത് നമുക്ക് വെളിയിലെടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പം അതെങ്ങനെയാണെന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ, ഈ കഫം നമ്മൾ വെളിയിൽ കളയാതെ അകത്ത് കിടന്നാൽ അത് പിന്നീട് നമുക്ക് ഇൻഫെക്ഷൻസിൻ്റെ ഒക്കെയുള്ള ചാൻസസ് ആവും. അതുകൊണ്ടാണ് അത് നമ്മൾ വെളിയിൽ എടുത്ത് കളയേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ്. പിന്നെ ഇത് എത്ര പ്രാവശ്യം ചെയ്യാം ഒരു ദിവസം? ചെയ്യേണ്ടത് ദിവസത്തിൽ ഒരു 2 പ്രാവശ്യം. നമ്മളിപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ 2 പ്രാവശ്യത്തിൽ കൂടുതൽ ഹഫിങ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാവിലെ വൈകിട്ട് 2 നേരമായിട്ട് ചെയ്താൽ മതി. ചെയ്യുന്നതിൻ്റെ ടെക്നിക്ക് ഞാൻ ഇവിടെ കാണിച്ചു തരാം. പിന്നെ ഇനി ഇത് ആരൊക്കെ ചെയ്യരുത് എന്നതും കൂടി ശ്രദ്ധിക്കണം. ചെയ്യാൻ പാടില്ലാത്തത് എന്തെങ്കിലും സെറിബ്രൽ വാസ്കുലർ ആക്സിഡൻസ്, ഫോർ എക്സാമ്പിൾ സ്ട്രോക്ക് വന്നവർ, അങ്ങനത്തെ കാറ്റഗറി, അല്ലെങ്കിൽ അന്യൂറിസം ഉള്ളവർ, അല്ലെങ്കിൽ അതിന് കാർഡിയാക് സർജറി ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ അങ്ങനെയുള്ളവരൊന്നും ഇത് ചെയ്യാതിരിക്കുക. കാരണം അത് ഓവർ സ്ട്രെസ്സിനും അല്ലെങ്കിൽ അത് പിന്നെയും കൂടുതൽ ഫറ്റീഗിനൊക്കെ കാരണമാക്കും, കൂടുതൽ ക്ഷീണത്തിനൊക്കെ കാരണമാക്കും. അതുകൊണ്ട് ഈ കാറ്റഗറിയിലുള്ളവർ ഇത് ഒഴിവാക്കുക. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് ചുമയ്ക്കാം എന്ന് കണ്ടു. അപ്പോൾ എക്സസൈസിലേക്ക് പോകാം. ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമേ കംഫർട്ടബിൾ ആയിട്ട് ഒരിടത്ത് ഇരിക്കുക. ചെയർ, ബാക്ക് റെസ്റ്റുള്ള ചെയർ ആണെങ്കിൽ അത്രയും നല്ലത്. ഇരുന്നതിന് ശേഷം ഫസ്റ്റ് വാമപ്പ് പോലെ ചെയ്യുക. വാമപ്പ് ചെയ്യുന്നത് 5 പ്രാവശ്യമാണ് ചെയ്യുന്നത്. ശ്വാസം എടുത്തുകൊണ്ട് തന്നെ കൈ മുകളിലേക്ക് ഉയർത്തും, ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴേക്ക് കൊണ്ടുവരും. കണ്ടു നോക്കാം. ഇനി ചെയ്യുന്നത് ബ്രീത്തിങ് എക്സസൈസ് ആണ്, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് എക്സസൈസ്. ഓക്കെ, അത് 3 പ്രാവശ്യം ചെയ്യും. 3 പ്രാവശ്യം ചെയ്തതിന് ശേഷം നമ്മൾ ഹഫിംഗ് ടെക്നിക്കിലേക്ക് പോകും. ഓക്കെ, ഒരുമിച്ചായിരിക്കും ചെയ്യുന്നത്. ഡീപ് ബ്രീത്തിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ചെയ്യുന്നതിന് മുമ്പായിട്ട് വാരിയെല്ലുകളുടെ സൈഡിൽ കൈ ഇതുപോലെ പിടിക്കുക. എന്നിട്ട് വാരിയെല്ലുകളിലോട്ട് ശ്വസിക്കുന്നത് പോലെ വെളിയിലേക്ക് വികസിപ്പിക്കണം. ഓക്കെ, അത് 4 സെക്കൻഡ് കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം, 4 സെക്കൻഡ് ഉള്ളിൽ പിടിച്ചു നിർത്തണം, 4 അല്ലെങ്കിൽ 6 സെക്കൻഡ് കൊണ്ട് വെളിയിലേക്ക് വിടണം. ഓക്കെ, ചെയ്യുന്നത് ഓക്കെ. ഇതിനകത്ത് കണ്ടല്ലോ എങ്ങനെയാ ഈ ഹഫിങ് ചെയ്തതെന്നുള്ളത്, അല്ലേ? 3 പ്രാവശ്യം ഡീപ് ബ്രീതിങ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ബ്രത്ത് എടുത്തു. അതായത് ഇത്രയും മാത്രം എടുത്തതിന് ശേഷം എന്നാണ് ശക്തിയായിട്ട് ഉച്ചരിക്കുന്നത്. ശക്തിയായിട്ട് ഉച്ചരിക്കുമ്പോൾ ഇതാണ് നമ്മുടെ എയർവേസിനെ ക്ലിയർ ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. ഓക്കെ, ഇതിന്റെ ഇടയ്ക്ക് ചുമ വന്നു കഴിഞ്ഞാൽ അത് ഹഫിംഗ് ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. അതല്ല, ചുമ വരുവാണെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യുക, കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. അതിനുശേഷം മാത്രം എന്ത് ചെയ്യണം, ഇതുപോലെ എക്സ്പാൻഷൻ എക്സസൈസ് അല്ലെങ്കിൽ വാം അപ്പ് പോലെ ചെയ്തതിന് ശേഷം ഡീപ് ബ്രത്ത് ചെയ്ത് ഹഫ് ഔട്ട് ചെയ്യണം.
ഓക്കെ, ഒരു നേരം ചെയ്യുമ്പോൾ 2 എണ്ണം മാത്രമേ ഹഫിങ് ചെയ്യാവുള്ളൂ. ഒരു ദിവസം അതുപോലെ 2 നേരം മാത്രമേ ഇത് ചെയ്യാവൂ. ഓക്കെ, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ എങ്ങനെ എഫക്റ്റീവായിട്ട് ചുമയ്ക്കാമെന്ന്. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ കൊറോണ കാലത്ത് നമുക്ക് എല്ലാവർക്കും ആരോഗ്യത്തോടെ ഇരിക്കാം. ഗോഡ് ബ്ലെസ്.